മരമുറി ഉത്തരവിനെതിരെ നോട്ട് എഴുതിയ അഡീഷണൽ സെക്രട്ടറി ഗിരിജാകുമാരിയെ സ്ഥലം മാറ്റി. മരമുറി ഉത്തരവ് നിലവിലെ നിയമങ്ങൾക്ക് വിരുദ്ധമാണെന്നും അതുകൊണ്ട് ഉത്തരവിറക്കരുതെന്നും വിശദമായ നോട്ട് ഗിരിജാകുമാരി ഫയലിൽ കുറിച്ചിരുന്നു. വിശദാംശങ്ങൾ ശ്രീദേവി പിള്ള നൽകും. ശ്രീദേവി, രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഈ മരമുറി ഉത്തരവുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കുന്നതിന് എങ്ങനെയാകും വിശദീകരിക്കേണ്ടി വരിക എന്നുള്ളതൊന്ന്. ഒപ്പം ഈ ഗിരിജാകുമാരി എന്ന ഉദ്യോഗസ്ഥ എഴുതിയ നോട്ട് ഈ വിവാദവുമായി ബന്ധപ്പെട്ട് എത്രത്തോളം പ്രസക്തമായിരുന്നു? മരമുറി ഉത്തരവിലേക്ക് നയിച്ച കാര്യങ്ങളിൽ ആ ഫയലിൽ അഡീഷണൽ സെക്രട്ടറി ആയിരുന്ന ഗിരിജാകുമാരി വളരെ വ്യക്തമായി തന്നെ അത്തരത്തിലൊരു ഉത്തരവ് ഇറക്കാൻ കഴിയില്ല എന്ന് രേഖപ്പെടുത്തിയിരുന്നു. 8 കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് അവർ ഈ കാര്യം പറഞ്ഞത്. പ്രത്യേകിച്ച് നിലനിൽക്കുന്ന നിയമങ്ങൾ മറികടക്കാൻ ഒരു സർക്കാർ ഉത്തരവ് കൊണ്ട് ആവില്ല എന്നുള്ളതും, മറ്റൊന്ന്, ഇങ്ങനെ ഒരു ഉത്തരവ് ഇറക്കിയാൽ അത് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കും, അത് തെറ്റിദ്ധരിച്ചുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള മരമുറി ഉണ്ടാകും. മാത്രമല്ല, ഈ രാജകീയ മരങ്ങൾ എന്നുള്ള വിഭാഗത്തിൽപ്പെടുന്ന ഈട്ടി, തേക്ക്, അതുപോലെ കരിമരം എന്നിവ മുറിച്ചു മാറ്റാൻ ഉള്ള നിർദ്ദേശം കൊടുക്കാൻ കഴിയില്ല എന്നുള്ളത് അവർ വളരെ വ്യക്തമായി തന്നെ ഉത്തരവിൽ പറയുകയും കൂടുതൽ നിയമോപദേശം ഇക്കാര്യത്തിൽ ആവശ്യമാണ് എന്ന് രേഖപ്പെടുത്തുകയും ചെയ്തൊരു ഉദ്യോഗസ്ഥയാണ് ഇപ്പോൾ മാറ്റിയിരിക്കുന്നത്. അവർ 2020 അഡീഷണൽ സെക്രട്ടറി എന്നുള്ള തസ്തികയിലേക്ക് വരുന്നത്. അതിനു മുമ്പ് റവന്യൂ വകുപ്പിൽ തന്നെ ജോയിന്റ് സെക്രട്ടറി ആയിരുന്നു. ഇപ്പോൾ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. ഇന്നലെ ഈ വിവാദമായിട്ടുള്ള ഈ ഫയൽ പുറത്തു വന്നതിനെ തുടർന്ന് വിവരാവകാശ നിയമപ്രകാരം രേഖകൾ പുറത്തു നൽകാൻ ചുമതലയുള്ള അണ്ടർ സെക്രട്ടറി ആയിരുന്ന ഒരു ഉദ്യോഗസ്ഥയെ ആ വിഭാഗത്തിൽ നിന്ന് മാറ്റുകയും അവരോട് നിർബന്ധമായി 2 മാസം അവധിയിൽ പോകാൻ നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ സർക്കാരിന് വേണമെങ്കിൽ ഈ കാര്യങ്ങളെല്ലാം തന്നെ ഒരു വകുപ്പിലെ ആഭ്യന്തരമായിട്ടുള്ള ചില മാറ്റങ്ങൾ എന്ന് പറയാവുന്നതാണ്. ഈ ഉദ്യോഗസ്ഥർ പരസ്യമായി ഈ മാറ്റങ്ങൾക്കെതിരെ രംഗത്ത് വരാനും സാധ്യതയില്ല. പക്ഷെ അതേസമയം മുട്ടിൽ വിവാദവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഫയൽ, ആ ഫയലിൽ വളരെ കൃത്യമായി എന്തുകൊണ്ട് അങ്ങനെ ഒരു തീരുമാനം സർക്കാർ എടുക്കാൻ പാടില്ല എന്ന് രേഖപ്പെടുത്തിയ ഉദ്യോഗസ്ഥയെ വകുപ്പിൽ നിന്ന് മാറ്റുകയും അതുപോലെ വിവരാവകാശ വഴി വിശദാംശങ്ങൾ പുറത്തു നൽകിയ ഒരാളെ ആ സെക്ഷനിൽ നിന്ന് തന്നെ മാറ്റി അവധിയിൽ പോകാൻ ആവശ്യപ്പെടുകയും ചെയ്തതോടെ ഈ കാര്യത്തിൽ സർക്കാർ സ്വീകരിക്കുന്ന നിലപാട് എന്താണെന്ന് വളരെ വ്യക്തമാവുകയാണ്. ഏതായാലും ഇപ്പോൾ റവന്യൂ വകുപ്പിന്റെ ചുമതലയുള്ള പ്രിൻസിപ്പൽ സെക്രട്ടറിയാണ് ഈ കാര്യത്തിൽ ഇത്തരത്തിലുള്ള ഒരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഈ വിവരങ്ങൾ പുറത്തു വന്നതോടെയാണ് മുൻ റവന്യൂ മന്ത്രി ഇ ചന്ദ്രശേഖരൻ നേരിട്ട് നൽകിയൊരു നിർദ്ദേശം പ്രകാരമാണ് ഈ വിവാദ ഉത്തരവ് ഇറങ്ങുകയും അത് മുട്ടിൽ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ വലിയ രീതിയിലുള്ള മരമുറിയിലേക്ക് നയിക്കുകയും ചെയ്തതിന്റെ തെളിവ് വന്നത്. തുടർന്ന് ഇ ചന്ദ്രശേഖരൻ ഈ ഉത്തരവിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയുമായിരുന്നു. ശരി ശ്രീദേവി.